പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. അടുത്തതായി നിങ്ങൾക്ക് മുന്നിൽ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുകയാണ്, മാ ഫലേഷു കഥാചന. പ്രശസ്തിക്കും പ്രമാണിത്വത്തിനും പിന്നാലെ പായുന്ന ഇന്നത്തെ സമൂഹത്തിലെ വൈരുദ്ധ്യങ്ങളെ അമേരിക്കൻ അവസ്ഥയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ രണ്ടു രംഗങ്ങളുള്ള ഈ ലഘു നാടകത്തിലൂടെ. നിങ്ങളെവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ മാ ഫലേഷു കഥാചന. നാട്ടിൽ നിന്ന് ഏതൊക്കെ പാട്ടുകാർ വരുന്നു, ഏതൊക്കെ ഫിലിം ആർട്ടിസ്റ്റ് വരുന്നു, ഇതൊക്കെ നമ്മളാണ്. എവിടെ പ്രോഗ്രാംസ് ഒക്കെ എവിടെയാണ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? വി ഹാവ് ടു ബി ഓൺ ടോപ്പ് ഓഫ് ദീസ് തിങ്സ്. ഇമെയിൽ ഞാൻ അയക്കാം സർ. എന്നാലും ഈ സ്റ്റിമുലസ് പാക്കേജ് നമുക്ക് വരെ ഗുണം ചെയ്യും. എന്റെ അച്ഛൻ പറയാ, കഷ്ടകാലത്ത് ആരും നമ്മുടെ സർവീസ് ഉപയോഗിക്കില്ല. പിന്നെ ചിലപ്പോ ബാബു സാറിനെ ലേ ഓഫ് ചെയ്യുമെന്ന്. സാർ അങ്ങനെ ചെയ്യും. അങ്ങനെ പോയാൽ മിക്കവാറും ഇന്നലെ ഞാൻ ചെയ്യേണ്ടി വരും. ഹലോ, ഇമേജ് ഓഫ് പിയർ സ്പെഷ്യൽ സോഴ്സ് സാർ, ഹൗ മേ ഐ ഹെൽപ് യു? ഇമേജ് ബാബല്ലേ? അവര് വേലക്ക് പോയിന്നേ ചാവറ് പോലെ ശാവങ്ങള്. അത് ഈ റസൂൽ ബുക്കിന് കിട്ടുമോ? ആ നമ്മുടെ ഓസ്കാർ കിട്ടിയ പാർട്ടി. ആ ശരി. കാവ്യമാധവൻ തണ്ണിയും കൂടും കഴിച്ച് പോയി. പിന്നെ ഈ പ്രോഗ്രാം സീസൺ ഒക്കെ ആയി വരണുള്ളൂ. പിന്നെ ഈ പഴയൊരു നടൻ നമ്മുടെ അറ്റ്ലാന്റ ഏരിയയിലുണ്ട്, ശങ്കർ. നമ്മ മഞ്ഞിൽ പിരിഞ്ഞ പൂക്കളേ സീരിയൽ ഷൂട്ടിട്ടോ വന്നാ പുളിയാണോ? അതെ, ഞാൻ വൈഫിനോടും ചോദിക്കട്ടെ. അവൾക്ക് ഈ ശങ്കറിനോട് പണ്ടൊരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു തോന്നാ സംഭവം. ശരി, അപ്പൊ വിളിക്കാം. ശരി, റെഡി. അപ്പൊ അയ്യോ, പൊന്നു സുന്ദര, നീ എയർപോർട്ടിൽ പോയിട്ടെ ആ വിധു പ്രതാപനെ ഒന്ന് പിക്ക് ചെയ്യാൻ. 9:30 പുള്ളിയുടെ ഫ്ലൈറ്റ് ആണ്. പുള്ളി പിക്ക് ചെയ്ത് ആ രാഘവന്റെ വീട്ടിൽ ഒന്ന് ഡ്രോപ്പ് ചെയ്ത്. പുള്ളിയുടെ വീട് അറിയാം അല്ലേ? വേണ്ടോ താക്കോളെടുക്കാൻ പറയണ്ട. എന്റെ പേര് സുഭാഷ് എന്നാണ്. നിങ്ങളുടെ ഈ കമ്പനിയെ കുറിച്ച് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു, ഒന്ന് അന്വേഷിക്കാന്ന്. ഈ വക്കീലന്മാരോട് ഡോക്ടർമാരോട് പറയുന്ന പോലെ കാര്യങ്ങൾ തുറന്ന് പറയുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ട്സ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞോളൂ. പുതിയ സംഭവമൊന്നുമല്ല. അതല്ലാന്നേ കാര്യം. പിന്നെ വീട്ടിലാണെങ്കിലേ ഭാര്യയുടെയും കുട്ടികളുടെ പെരുമാറ്റ രീതി ആകമാണ്. അത് ശരി, അവൾ എന്നെയാണ്, എന്റെ ജോലിയാണ് കല്യാണം കഴിച്ചത്. എനിക്കിപ്പോ സംശയം, ഭാര്യ കണ്ടാലും നാട്ടിലേക്ക് വിളിക്കുമ്പോഴും ജോലി കിട്ടിയോ ജോലി കിട്ടിയോ എന്നുള്ള ചോദ്യം മാറാത്ത. ഡോണ്ട് വറി മിസ്റ്റർ സുഭാഷ്, നമുക്ക് എല്ലാത്തിനും വഴി ഉണ്ടാക്കാം. ഇതിനൊക്കെ ഒരു സമയമുണ്ടെന്നേ. പറയൂ, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? നിങ്ങളിവിടെ എന്തെങ്കിലും ചുരുക്കി പ
പറഞ്ഞാൽ ഈ ഇല്ലാത്തവനെ ഉള്ളവനായി കണക്ട് ചെയ്ത് കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ ഒരു സർവീസ്. ഇപ്പൊ ഉദാഹരണത്തിന് അറ്റ്ലാന്റയിലേക്ക് പുറത്തുനിന്ന് ഒരു ഫാമിലി മൂവ് ചെയ്തു ആലോചിക്കും. ആ ഫാമിലിക്ക് ഒരു തമിഴ് ഫാമിലിയായോ ഒരു മലയാളി ഫാമിലിയായോ ബന്ധപ്പെടണം. അപ്പോൾ അവര് നമ്മുടെ ഇമേജ് ഒപി ഓഫീസിൽ വന്ന് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടമനുസരിച്ച് ഡോക്ടർമാരായോ പണക്കാരായോ പാട്ടുകാരായോ ഇങ്ങനെ ആരാണെങ്കിലും ഞങ്ങൾ കണക്ട് ചെയ്തോളൂ. അതൊക്കെ ഈ സർവീസ് നിങ്ങൾക്ക് മാത്രമല്ല അറ്റ്ലാന്റയിൽ ഉള്ളവർക്കും ഇത് ഉപകാരപ്പെടും കേട്ടോ. ഈ കണ്ണിക്കണ്ട വില കുറഞ്ഞ ചീപ്പ് കണക്ഷൻസ് വില കൂടിയ ഇതാണ് ഞങ്ങളുടെ വിജയരഹസ്യം. ഈ നേരത്തെ പറഞ്ഞ ഡോക്ടർമാരും പണക്കാരും ഒക്കെ ഉണ്ടല്ലോ, അവര് ഇമേജ് ഒപ്പിയിൽ വന്ന് പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുള്ള ഗിഫ്റ്റ്സ് ഓ എന്താ ഈ LCD TV ഐഫോണോ ഡ്രിങ്ക്സോ എന്തിനും നാട്ടിലേക്കുള്ള ടിക്കറ്റ് വരെ ഇതെല്ലാം ഞങ്ങളുടെ ഡേറ്റാ ബേസ് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബന്ധപ്പെടാൻ വരുന്നവരുടെ ഇഷ്ടമനുസരിച്ച് അങ്ങ് കാര്യങ്ങൾ മുന്നോട്ട് പോകും. നമ്മുടെ ഓരോ ബന്ധത്തിൽ നിന്നും കണക്ഷൻസ് നിന്നും എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഐ മീൻ ഗുണം നേടാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണല്ലോ ഒരു ലോകതത്വം. ഇതിനെ ഞാൻ ഒരു കുപ്പിയിലാക്കി വെക്കണം മാത്രം. അപ്പോ അതെ അതെ അതിപ്പോ നാട്ടിൽ നിന്ന് സ്റ്റേജ് പ്രോഗ്രാംസിനും ഷൂട്ടിങ്ങിനും മറ്റും വരുന്ന വലിയ വലിയ സിനിമാ താരങ്ങൾ പാട്ടുകാർ ഇവരൊക്കെ ഇവർ പലരും ഇമേജ് ഒപ്പിലൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മിസ്റ്റർ സുഭാഷ് നിങ്ങള് അറ്റ്ലാന്റയിൽ ഒരു പാർട്ടി നടത്തുന്നത് നിങ്ങൾക്ക് നാളാടെ മുന്നില് അല്പം ഗമചമേകണം ചമയണമെങ്കിൽ നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ഒരു ആർട്ടിസ്റ്റിനെ വിത്ത് ഓർ വിത്തൗട്ട് ഫാമിലി ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നു. ഒരു ഒന്ന് രണ്ട് ദിവസം നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിക്കുന്നു. അപ്പൊ ഈ വരുന്ന ഗസ്റ്റിനോട് ഈ ആർട്ടിസ്റ്റ് പറയുന്നു നിങ്ങളും ഗസ്റ്റും വലിയ പഴയ പരിചയക്കാരനല്ലോ, ചിലവൽപ്പം കൂടുതലുള്ള പരിപാടിയാണ്. ഈ ആർട്ടിസ്റ്റുമാർക്ക് സ്ഥിരം അറിയാലോ സ്ഥിരം കാശും കൂട്ടും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സിറ്റിയില് ഞങ്ങൾ ഒരു കണക്ഷൻ ഒരു ആർട്ടിസ്റ്റ് ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഏരിയയിൽ ഒരു രണ്ട് കണക്ഷൻ ഇത് മാത്രമേ കൊടുക്കുള്ളൂ. ഇറ്റ്സ് എ വെരി എക്സ്ക്ലൂസീവ് സർവീസ്. കാശില്ലാത്ത വല്ല സാധ്യതയുണ്ടോ? പിന്നെ ശങ്കരേട്ട് ഞാൻ അമേരിക്കയെ പോയിട്ട് പുത്തിരി കുറേയൊക്കെ കാശ് ഉണ്ടാക്കി വെച്ചു ഉണ്ടാക്കി, പക്ഷെ ആർക്ക് വന്നെ അറിയില്ലേ ശങ്കരേട്ടനൊരു പണത്താക്കാന്നുള്ള പേര് ഇവിടെ ആർക്കും പറഞ്ഞുകൂടാ. എല്ലാം എങ്ങനെയാ നമ്മൾ 52 അക്കൗണ്ട് അല്ലേ? പിന്നെ നമുക്കതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ എന്തെങ്കിലും സൂത്രപ്പണി സൂത്രപ്പണി ഉണ്ടോ? സൂത്രങ്ങളൊക്കെ അനവധി. അതെ ശങ്കരേട്ടനെ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ കാര്യം എന്താ? വീട്ടിൽ പ്രശ്നം വല്ലതും ഉണ്ടോ? അതോ അങ്ങനെയൊന്നുമല്ലാത്ത കുറെ പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞ് ഓരോ അസോസിയേഷനിലും അടിച്ചു കയറുന്നു. ഇവനൊക്കെ അവാർഡ് കൊടുത്ത് കയറുന്നു. വേറെ കുറച്ച് പറയാം, എനിക്കൊന്നും കണ്ടുകൊണ്ട് സാധിക്കുന്നില്ല. എനിക്കൊന്ന് തിളങ്ങട്ടെ, സംഗതികൾ ഞാൻ പറയാം. പക്ഷെ അതിനു മുമ്പായിട്ട് ശങ്കരനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്ന് അറിയണം. ഐ മീൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് മറ്റും ഇതിന് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ബയോഡേറ്റ. അതെ പറയാം, നിനക്കറിയാം നാട്ടിൽ ഒന്നും ഇല്ലാതെ അതപലാതെ അതിന് വായി നോക്കി തേരാൻ പല നടന്ന കാലത്താണ് നമ്മുടെ സുശീല എന്നെ കൊണ്ട് കെട്ടിക്കൊണ്ടു വന്ന അമേരിക്കയിലെ. സുശീല അറിയാമല്ലോ, വന്ന കാലത്ത് അത് ഞാൻ ഇഷ്ട പണിയാ. ഇപ്പൊ ഞാനീ ഒറ്റയ്ക്ക് വീട്ടിൽ കുത്തിയിരുന്നു ടി വിയിലുള്ള വൃത്തിയുടെ ചാനലിലെ കണ്ട് സ്വഭാവം മോശമാണെന്ന് പറഞ്ഞു അവിടെ എനിക്കൊരു ക്യാഷ് എന്നെ മാറ്റി. അവിടെ
അവിടെ പിടിച്ചാൽ കേറി. പിന്നെ റിയൽ എസ്റ്റേറ്റ് ആയി, ബോഡി ഷോപ്പിംഗ്, ഇമ്പോർട്ട് എക്സ്പോർട്ട്, പിന്നെ ക്ലീൻ എയർ. അങ്ങനെ പല നാട്ടില് ശങ്കരേട്ടനെതിരെ പോലീസ് കേസ് മറ്റുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അത് ശരിയാണോ? നിനക്കറിയോ എന്റെ ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് പ്രധാന ഭാഗം മലയാളികളുടെ ഇടയിൽ പ്രചാരമുള്ള ഈ ഹാൻഡിക്രാഫ്റ്റ് വിളക്ക് അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഒരു വിളക്കാണ് ഞാൻ അത് ബീനയുടെ വീട്ടില് പ്രന്തിലാമ്പനി ബീന അത് കണ്ടപ്പോഴ് ഒരു പാർട്ടിക്ക് നാട്ടിൽ അമ്പലങ്ങൾ മുമ്പുള്ള കൽവിളക്കുണ്ട് പൂവ് അതുപോലെ വിളക്ക് വേണം എന്നോട് പറഞ്ഞു. ഞാൻ നാട്ടില് എന്റെ ഭാഗത്തെ വിളിച്ച് ഭയമാരെ വിളിച്ച് പറഞ്ഞു അമ്മമാർ അമ്പലപ്പുഴ അമ്പലം മുമ്പിൽ കൽവിളക്ക് കഴിക്കാൻ പറഞ്ഞു. അത് കേസായി, പോലീസ് കേസായി, ഇപ്പോൾ നടന്നോണ്ടിരിക്കുക. അത് നമുക്ക് മിക്കവാറും ഒരു പാരയായേക്കും. അതിരിക്കട്ടെ, എന്തോ നേരത്തെ പറഞ്ഞ ക്ലീൻ എയർ പ്രോജക്റ്റോ അതെന്താ സംഭവം? അത് നല്ല ബിസിനസ്സാണ്. ക്ലീൻ എയർ പ്രോജക്ട് ഒരു വലിയ ട്രെൻഡിന്റെ തുടക്കം മാത്രമാണ്. ഓക്കെ, അത് നമ്മളൊക്കെ കുപ്പിയിൽ വെള്ളം കുടിക്കില്ലേ, അതുപോലെ കുപ്പിയിൽ ക്ലീൻ എയർ കണ്ടൻസ് ചെയ്ത് വെച്ച് വിൽക്കുന്നതാണ് ബിസിനസ് മോഡൽ. അന്നേ ഹിമാലയത്തിന്റെ മുകളിൽ നിന്നും ഗംഗാനദി തടങ്ങളിൽ നിന്നുള്ള എയർ സീൽ ചെയ്ത് ക്ലീൻ ചെയ്ത് പല ബ്രാൻഡിൽ വിൽക്കാം നമുക്ക്. നമുക്ക് നമ്മൾ ശ്വസിക്കുന്ന ഭാവി എത്ര മോശമാണ്. ഇതിന് സാധാരണക്കാരുടെ ഇപ്പോൾ നല്ല ആപ്ലിക്കേഷൻ ഉണ്ട്, ക്ലീൻ എയർ. അതായത് ഈ പൊതുസ്ഥലങ്ങളിൽ, റെസ്റ്റോറൻറ്റ്സിൽ, എയർപോർട്ടുകളിൽ, അമ്പലങ്ങളിൽ, എന്തിന് നാട്ടിൽ പോകും സ്വന്തം വീട്ടിൽ പോലും ഉപയോഗിക്കാം. സംഗതി കൊള്ളാം, പക്ഷെ ഈ ശങ്കരേട്ടൻ ഒരാളാക്കി എടുക്കാൻ കുറച്ച് പണി വേണം. എനിക്കറിയാം ബിസിനസ് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് അതാണ് പിന്നെ ഈ മാഗയിൽ മറ്റും കയറി പറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. മലയാളി അസോസിയേഷൻ പിന്നെ കണ്ണിക്കണ്ട റീജിയൻ ബേസ് അസോസിയേഷൻ വേറെ പലതും അവൻ ശരിയാണ്. പിന്നെ അതെ ശങ്കരേട്ടാ, ഞാൻ കുറച്ച് സംഗതികൾ പറയാം. എന്റെ വലുപ്പം കൂടുതലുള്ള പരിപാടിയാണ്. ശങ്കരേട്ടൻ അതൊരു പ്രശ്നമില്ലെന്ന് എനിക്കറിയാം. ശങ്കരേട്ടൻ കാപ്പി കുടിക്കട്ടാ. ആദ്യം തന്നെ ഈ ചന്ദ്രൻ എന്നുള്ള പേര് എന്നൊന്ന് മാറ്റണം. പാളഞ്ചൻ, പ്രാകൃതം, ശങ്കരൻ കാറപ്പറമ്പിൽ എന്നൊക്കെ വലിച്ചു നീട്ടേന്ന് വരാം. നമുക്ക് ഷോൺ കാറ എന്നായാലോ. അത് കേട്ടിട്ട് ഒരു ഹിന്ദു പേരുകൾ തോന്നിയാണ്. അത് വേണം. പിന്നെ കിടിലൻ പേരല്ലേ, നാലാള് കേട്ടാൽ കേട്ടണ്ടേ. നമ്പർ ടു ഇവിടെ മൊത്തം ഡിവൈഡ് ആൻഡ് റൂൾ എന്നാണല്ലോ, എന്ത് കിട്ടിയാലും ഡിവൈഡുകളെ. അബ്ദുൽ അസോസിയേറ്റ് തുടങ്ങിക്കളെ. ഷൊർണൂർ ആണെന്നാണ് എനിക്കറിയാം. ഞങ്ങളുടെ ഷൊർണൂർ എന്നല്ലേ. അറ്റ്ലാന്റ, ഷൊർണൂർ, മലയാളി ഷോൺ കാറ പ്രസിഡന്റ്. പിന്നെ നമുക്കറിയാവുന്ന ഒരു മൂന്നാല് ആൾക്കാർ ബാക്കി നടത്തിപ്പിക്കുക. മൂന്നാമതായി നമുക്ക് നാട്ടിൽ നിന്ന് മറ്റും വരുന്ന സിനിമാ താരങ്ങളെ, മുന്തിയ പാട്ടുകാരെ ഒക്കെ വിളിച്ചു വരുത്തി വീട്ടിൽ ധാന്യം സൽക്കരിക്കാം. പിന്നെ പ്രധാനപ്പെട്ട അറ്റ്ലാന്റയിലെ പ്രമുഖരായ കുറച്ച് മലയാളികളെ വിളിച്ചു വരുത്തി ആരാളും അറിയട്ടെ. ഈ സ്റ്റാർസിന്റെ കംപ്ലീറ്റ് ചെലവ് വഹിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരാം. പിന്നെ അതേ വേണ്ട, നമ്മുടെ ആസ്മയുണ്ടല്ലോ, ആസ്മയുടെ ഇനോഗ്രേഷൻ സെറിമണി നമുക്ക് ഈ സൂപ്പർ സ്റ്റാർസിലെ ആരെങ്കിലൊക്കെ ഒന്ന് രണ്ടു പേരൊക്കെ എനിക്ക് അറിയാം. അവരൊക്കെ വിളിച്ചു വരുത്തി നമുക്ക് അതൊരു സംഭവം മാറിയുള്ള. ഓ ശങ്കരേട്ടാ, ശങ്കരേട്ടൻ ഷോൺ കാറ ഇപ്പൊ തന്നെ ഒരു സാംസ്കാരിക നായകനായതുപോലെ തോന്നിയ നടക്കും. പിന്നെ ഇതായിട്ടിരിക്കുന്നേ ഞാൻ എടുത്തരാം. പിന്നെ നേരത്തെ പറഞ്ഞ ക്ലീൻ എയർ പ്രോജക്ട് ഉണ്ടല്ലോ, അതിന് ഈ ഒബാമ അഡ്മിനിസ്ട്രേഷൻ ഒരുപാട് ഫണ്ട്സ് നൽകുന്നുണ്ട്. അത് കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യണം. വെരി ഗുഡ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അറ്റ്ലാന്റയിലെ, കേരളത്തിലെ ഈ ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കുറെ കാശ് സംഭവമാണ്. ഈ കാശുണ്ടാക്കുന്നവൻ തീർച്ചയായിട്ടും ചെയ്യുന്ന ഒരു കാര്യമാണത്. വയസ്സാവുന്നവരെ ജനങ്ങളുടെ കഴുത്തറുത്ത് കാശുണ്ടാക്കി ഒരു മിഡ് ലൈഫ് ക്രൈസിസ് ഒക്കെ എത്തുമ്പോൾ ഭാര്യയ്ക്ക് ഒരു കുറെ കാശ് സംഭവമായിരിക്കും. അത് ശങ്കരേട്ടന്റെ കാര്യത്തിൽ ഇത്തിരി നേരത്തെയാണ് എന്റെ ഗുണം. ശങ്കരേട്ടൻ തന്നെയാ
പിന്നെ നേരത്തെ കല്ലുകളൊക്കെ അടിച്ചുകൊണ്ട് പോയി കുളം അടിച്ചുകൊണ്ട് നമ്മൾ നമ്പർ ഉണ്ട്, അങ്ങോട്ട് കുറെ കാശ് കൊടുത്തേക്ക് കേസ് ഒതുങ്ങി ശങ്കരന്റെ സംഭാവന ചെയ്തു. പിന്നെ അപ്പൊ അതന്നെ പ്രശസ്തി എൻജോയ് ശങ്കരായിട്ടുണ്ട് കാശറക്കാൻ റെഡിയാണെങ്കിൽ ബാക്കി കാര്യം ഇമേജ് പാപ്പ ശരിയായി തരാന്ന്. പിന്നെ ഒരു വഴിക്ക് പോയല്ലേ തരപ്പെട്ട ഉഗ്രന്റെ അവാർഡും. ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ കാശ് കുറച്ച് പേപ്പർ വർക്ക് ഉണ്ട് ഇവിടെ ഒന്ന് ഒപ്പിടണം, സൈൻ, ഇനീഷ്യൽ, ഡേറ്റ്, ബാക്കി കാര്യം ഞാനേറ്റു. അങ്ങനെടാ ഇത് ഞാനേറ്റു. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ബാബു നീ അപ്ഡേറ്റ് കൊണ്ടിരിക്കണം. തീർച്ചയായിട്ടും. ജനിച്ച കാലം നന്നാണെങ്കിൽ അടുക്കി വാഴാമോ ഉലകം, തെളിഞ്ഞ സൂര്യൻ ഉച്ചം നിന്ന പുതിയ സ്വർഗം കീഴടക്കാം. ജനിച്ച കാലം നന്നാണെങ്കിൽ അടുക്കി വാഴാമോ ഉലകം. അഭിഷേക തീർത്ഥമായി വഴികളിൽ ചതുരംഗ സേനയായി ഇവിടെയും ജയശങ്കർ ഘോഷമായി. Highly successful I am. Sean Carey, congratulate you and I. Maga, Malayali Association of Georgia. You know, over a part of your accomplishments, celebrate it. Malayali Sai, namade oru duty kudiyana adu. As a secretary of Maga, I'm very happy to organize this event. I congratulate Karachetan. Now I request our guest, Houston Consulate General, Dr. Swaminathan, to say a few words. Thank you. Please. Distinguished guests and my Malayali friends, I am very happy to be here today to celebrate the accomplishments of Mr. Sean Carey. I know most of you have taken US citizenship, but as an Indian, I am still excited in the success of people from India. If all that I heard is true, Mr. Sean Carey is a great visionary. The tremendous success in the Clean Air Project illustrates the passion he has for humanity. He had humble beginnings, struggled a lot as an immigrant. His success is a model to all of us. I'm not taking too much of your time as you're all eager to hear to Mr. Carey and others. I have some news for those who have taken US citizenship. Considering the current scenario of recession and depression and all the contributions made by NRIs like you, Indian government is reducing the period to reacquire Indian citizenship from 5 years to 2 years. Thank you. With that, I thank Malini Manjaparambil and Biju Kutikar for inviting me to this event. I'll conclude my few words and wish the very best to Mr. Sean Carey and Georgia Malaris.
Thank you. Adutadai, Dharma President, Mr. Biju Cutie Cattle. നമ്മളോട് ടു വേർഡ്സ് സ്പീക്ക് ചെയ്യും പ്ലീസ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും തോമ എന്നറിയപ്പെടുന്ന തൊടുപുഴ മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിലും എൻ്റെ വിനീതമായ കുബുവൈ. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഒത്തുചേരൽ എന്തിനാണ്. എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച മാഗ സെക്രട്ടറി മാലിനി മഞ്ഞപ്പറമ്പിലും കോൺസുലേറ്റ് ജനറൽ ഡോക്ടർ സ്വാമിനാഥനും നമ്മുടെ പ്രിയങ്കരനായ ഷോൺകാരയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. വളരെ പെട്ടെന്നാണ് ഷോൺകാര നമ്മുടെ ഇടയിൽ ജനപ്രിയനായി മാറിയത്. ക്ലീൻ എയർ ഇനിഷ്യേറ്റീവിൽ ഷോൺകാര എന്തു പറയുന്നു, എന്തു ചെയ്യുന്നുവെന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഐ ടി സർവീസ് ഇൻഡസ്ട്രിയിൽ പ്രത്യേക രീതിയിൽ അദ്ദേഹം തൻ്റെ പേഴ്സണൽ ടച്ച് കാണിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ചാരിറ്റിക്ക് പണം സംഭാവന ചെയ്യുന്ന കാര്യത്തിൽ സ്വതസിദ്ധമായ വിശക്ക് കാണിച്ചിരുന്ന ഷോൺകാര 2009 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് ചാരിറ്റബിൾ ഗിവിംഗ്സിന്റെ കണക്കെടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ പണം സംഭാവന ചെയ്ത അറ്റ്ലാന്റ മലയാളിയാണ്. തന്നെയുമല്ല, കേരളത്തിലെ നിരവധി ഓർഗനൈസേഷനുകൾക്കും അമ്പലങ്ങൾക്കും പള്ളികൾക്കും ഇദ്ദേഹം ധാരാളം പണം സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും അനാഥക്കുട്ടികളെ അഡോപ്റ്റ് ചെയ്ത് അവർക്ക് ഭക്ഷണവും പാർപ്പിടവും വിദ്യാഭ്യാസ സൗകര്യവും നൽകുന്ന സുശീല ഫൗണ്ടേഷൻ ആണ്. എന്നെ വിഷമിപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഷോൺകാര ഇതുവരെ എവിടെയായിരുന്നു എന്നാണ്. അതിൻ്റെ ഉത്തരവും ഞാൻ തന്നെ പറയട്ടെ. ഉറങ്ങിക്കിടന്നിരുന്ന ഒരു സിംഹമാണ് ഷോൺകാര. നമ്മുടെ പ്രിയങ്കരനായ ഷോൺകാരെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുജനങ്ങളെ, അറ്റ്ലാന്റയിലെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോവുകയാണ്. പ്രശസ്തിക്ക് വേണ്ടി ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കർമ്മണ്യേവാധികാരസ്ഥ മാ ഫലേഷു കദാചന എന്നല്ലേ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. ഡു യുവർ ഡ്യൂട്ടി, ഡു നോട്ട് എക്സ്പെക്ട് റിസൾട്ട്സ്. നമുക്ക് ജീവിതം തന്ന ഈ സമൂഹത്തോട് നമുക്ക് ചില കടപ്പാടുകളുണ്ട്. അതിന് സമയമായി എന്നെ ഓർമ്മിപ്പിച്ച ദൈവത്തോട് ഞാൻ നന്ദി പറഞ്ഞു. അറ്റ് ദിസ് പോയിന്റ് ഐ വോണ്ട് ടു താങ്ക് അനദർ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ. അദ്ദേഹം നൽകിയ ഇൻസ്പിറേഷൻ നിന്നാണ് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നെനിക്ക് തോന്നി തുടങ്ങിയത്. അത് മറ്റാരുമല്ല, നമ്മളുടെ പ്രസിഡന്റ് ബറാക് ഒബാമ. ഒന്നുമല്ലാതിരുന്ന സെനറ്റർ ഒബാമ മാസ്മരികമായി അമേരിക്കൻ പ്രസിഡന്റായി തീർന്ന സത്യം എനിക്കൊരു വഴികാട്ടിയാവുകയായിരുന്നു. ഷോൺകാര ചേട്ടാ, ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. ഈ പ്രസംഗം കഴിഞ്ഞിട്ട് പോരെ? അത് പറ്റിയല്ലേ, ഇപ്പൊ തന്നെ വരണം. ചേട്ടനെ കുറിച്ചാ നല്ല ന്യൂസാ. ശരി, അത് കഴിഞ്ഞിട്ടാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇമേജ് ബാബു പല സോഴ്സുകളിൽ നിന്നും അത് കൺഫേം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയങ്കരനായ അല്ലാഹുവിന്റെ അഭിമാന ഭാജനമായ ശ്രീ ഷോൺകാരയ്ക്ക് ഈ വർഷത്തെ പത്മശ്രീ അവാർഡ് കിട്ടിയവരും നല്ല സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. എന്താ കർത്താവേ? കലാ സാംസ്കാരിക രംഗത്തില് പേഴ്സണൽ ഇന്ത്യൻ ഒറിജിനൽ ആണ്. അടുത്ത വർഷത്തെ പത്മശ്രീ അവാർഡ് ഞാൻ മേടിച്ചുതരാം. കാശർക്കോ കാശർക്കെ പത്മശ്രീ എല്ലാം പരംവീർ ചക്രം മേടിച്ചു തരാം.
മനുഷ്യ നീ വെറും മണ്ണ് മതിക്കല്ലേ നാളെ അടയണം കണ്ണ് ആത്മാവിൻ കൂടെ നിൻ കർമ്മങ്ങൾ പോരും ധാടിയും മോടിയും ഈ മണ്ണിൽ ചേരും മനുഷ്യ നീ വെറും മണ്ണ് ജനിച്ചു വീഴാൻ രണ്ടടി മണ്ണ് ജടം വെച്ചു മൂടാൻ ആറടി മണ്ണ് ഇതിനിടെ എന്തിനു പടവെട്ടി പിടിക്കുന്നു പാതാളം ഭൂഗോളം ചന്ദ്രഗോളം പാതാളം ഭൂഗോളം ചന്ദ്രഗോളം